Hello friends, how are you? Fine. Very good. So we have done that lesson. Matchbox. Ashabana Devi compares women to matchboxes. Reason we saw. And now we have come to the discussion part of it. First, there are some questions. Some activities that you have to do. First is sketch the character of Namita. Second, you can see why does Ashabana Devi compare women to matchboxes? Can you justify that? That means you have to write the story. And third is women express their emotions, expressing their emotion. Is there a pattern? That we don't know, because it depends on individual. In this case, of course, you can say she flared up and so on, you can say that. Not necessarily always. Then space of women in the family. Space means the position of women in the family. If women are educated, they are emancipated, they are empowered with the three L's, definitely they have a space. Otherwise, they don't have. And they will have to, you can say, they will have to satisfy with the position of Namita in the story. Based on this lesson, we have to do some work. കഥാപാത്രത്തെ പറ്റി എഴുതുക, കഥാപാത്രത്തിൻ്റെ സ്വഭാവങ്ങളൊക്കെ എഴുതുക. രണ്ടാമത്തത് ഈ അശാപൂർണ ദേവി സ്ഥാപിച്ചിരിക്കുന്ന ഈ കമ്പാരിസൺ ഇത് ശരിയാണോ. മൂന്നാമത്തത് എല്ലാ സ്ത്രീകളും എങ്ങനെ ഒരേ രീതിയിലാണോ ഇമോഷൻസ് ഒക്കെ എക്സ്പ്രസ് ചെയ്യുന്ന ഫീലിങ്സ്. നാലാമത്തെ സ്ത്രീകൾക്ക് കുടുംബങ്ങളിൽ ഉള്ള സ്ഥാനം എന്താണ്. ആൻഡ് റിവ്യൂ questions on the equality of women. The panel discussion I put here, panel discussion. Panel, now walk over there and walk. Panel, no, I will do a question on that. Panus, no, I will do a Latin walk in another. Tunica, a rectangular piece of cloth. No, other session, the panel will be where are some on them. A rectangular piece of wood, a tali kashna. A wooden paneling, no, I will do. Wooden paneling, pieces of wood used for paneling. You can say covering, no? Say covering the wall and so on. പിന്നെ ഇതെങ്ങനെ ഈ ആളുകളുടെ പേരിനകത്ത് വന്നത്? പാനൽ എന്ന് പറയുന്ന ലിസ്റ്റ് ഓഫ് പേഴ്സൺ. കാരണം ഇൻ ഓൾഡൻ ഡേയ്സ് പണ്ടൊക്കെ തുണിക്കഷ്ണത്തിലായിരുന്നു പേരെഴുതി. ഈ തുണി റെക്ടാംഗുലർ പീസ് ഓഫ് ക്ലോത്ത്, ആ തുണിക്കഷ്ണത്തിൽ ഇങ്ങനെ ലിസ്റ്റ് ഓഫ് പേഴ്സൺസ് എഴുതി. അത് ആളുകളുടെ പേര് 1, 2, 3, 4 എന്ന് എഴുതി. അങ്ങനെയാണ് ഈ പാനൽ എന്ന വാക്കിന് ലിസ്റ്റ് ഓഫ് പേഴ്സൺസ് ഡൂയിങ് സംതിങ് ടുഗദർ എന്നുള്ള അർത്ഥം വരുന്നത്. പാനൽ ഓഫ് ജഡ്ജസ്, നമുക്ക് പാനൽ ഓഫ് ജഡ്ജസ് എന്ന് പറയാം. അപ്പം ആ ലിസ്റ്റ് ഓഫ് ജഡ്ജസ് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ പാനൽ ഡിസ്കഷൻ നമ്മൾ എല്ലാ ദിവസവും കാണുന്നതാണ് ടി വിയിൽ, പാനൽ ഡിസ്കഷൻ. അപ്പോൾ അതൊരു പുതുമയൊന്നുമല്ല. ദെൻ റൈറ്റ് എ ബ്ലർബ് എന്നുണ്ട്. പക്ഷേ ബ്ലർബ് എന്ന് പറഞ്ഞാൽ ഒരു ഷോർട്ട് ഡിസ്ക്രിപ്ഷനെ തോന്നുന്നു. A blurb, you can write a blurb about a book, about a product, Rexona soap. Or you can write about Kutikura powder, like that. So, important points you write, give a heading, then important points, and then write a paragraph also. Or 5 or 6 sentences you will do. So I will show you an example. Now coming back, first and foremost, the most important question is the sketch of the character of Namita. നൊമിതയുടെ ക്യാരക്ടറിനെ പറ്റി പ്രതിപാദിക്കാനാണ്. ആ ഒരൊറ്റ ആൻസറിനകത്ത് ബാക്കിയെല്ലാം ഉണ്ടെന്നുള്ളതാണ്. അങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റിയെടുക്കണമെന്ന് മാത്രം. സോ ഫോർ എക്സാമ്പിൾ, ഫോർ ദാറ്റ് ഐ വിൽ ഗിവ് യു സ്ട്രക്ചർ. യു ക്യാൻ ഡു ഇറ്റ് ഫോർ യുവർ സെൽഫ്. ഫസ്റ്റ് യു ഹാവ് ടു സേ നൊമിത, ഹൂ ഈസ് ഷീ ഇൻ ദ സ്റ്റോറി. നൊമിത ഈസ്, യു ക്യാൻ ഓപ്പൺ ദ സെന്റൻസ് ലൈക്ക് ദിസ്, നൊമിത ഈസ് ദ ഹീറോയിൻ ഓഫ് ദ സ്റ്റോറി. ഓക്കെ, ദെൻ That's enough. It tells you volumes about Namita. Who is? If not Namita, no story. About the other. In another one petty, cherry another sentence is she is Bengali writer of great renown. Renown means fame.
They fail that they are renowned. Renowned is a better word. Although I am renowned in the room. Her works, you can write about her works. Her magnum opus. Ettam vilya work. Pratham Prathisudhi. First promise. That is, she got awards. Jnanapeeth award. Then Padma Sri. Then can speak about that. Awards in it. She was essentially a feminist. Feminist means who is standing for the rights of women. Padre at the paragraph at the other thing is about Nomida. Nomida Pitti is there. Arana, Nomida is Nomida, daughter of a poor widow, very beautiful. She speaks her mind, open heart. Whatever comes to her mind, she speaks, loves her mother, keeps the mask of high mindedness of her husband. ഹസ്ബൻഡ് വെല്ലുവിളിയാണെന്നുള്ള ആ ഒരു കവർ എടുത്ത് കളയുന്നില്ല ഈ വഴക്കൊക്കെ ഉണ്ടായിട്ടും ദെൻ ഹസ്ബൻഡ് കീപ്സ് ഹെർ കളർഫുൾ ഷെൽ അപ്പോൾ അവളുടെ ആ കളർഫുൾ ഷെൽ അതായത് ഷീസ് ദ ക്വീൻ ഓഫ് ദാറ്റ് ഫാമിലി ഓൾ ദ വില്ലേജസ് ദേ ഹാവ് ഗോട്ട് ദിസ് ഇംപ്രഷൻ ദാറ്റ് അജിത് ഈസ് ഹൈ മൈൻഡഡ് പേഴ്സൺ ജനറോസിറ്റി ചാരിറ്റബിൾ പേഴ്സൺ ആൻഡ് ഷീസ് എ ക്വീൻ ക്വീൻ എന്നുള്ള കളർ അത് ആ ഇംപ്രഷൻ അവൾ കളയുന്നില്ല ഇത്തരം കാര്യങ്ങളാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് വരുന്നത് ദ മെയിൻ ഇൻസിഡൻറ്റ് ഇപ്പോഴത്തെ നമുക്ക് ആ ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ഇൻസിഡൻറ്റ് എന്താണ് സംഭവം എന്താണെന്നുള്ളതാണ് ഐ ക്യാൻ സീ ഇൻ ദ സ്റ്റോറി ഇവൻസ് ലീഡിങ് ടു ദ ബേണിങ് ദ ആഞ്ചൽ ഓഫ് ഹെയർ സാരി ആ സംഭവം ചെറുതായിട്ട് വിവരിക്കുക സൺഡേ മോർണിംഗ് വാഷർമാൻ കംസ് ഷീസ് ഹി ഹാസ് ഗോൺ ഫോർ എ ലിഷർലി ബാത്ത് And she is checking the pockets. Suddenly she finds the letter which is addressed to her, but it has been already read, opened and read by Ajit. So the letter is 3 days old, and then she started thinking, but he has not mentioned it. She thinks of his ugly habit of opening other people's letters, and when she comes out, she flares up. When he comes out, he flares up. And they challenge each other. They say, shut up, shut up. Finally, he challenges, what can you do? You are a woman. Then she says, you can, I will show you what I can do. She takes the matchstick and shh. And then what happens is that, you know, she burns the angel. So from there, what do you understand? She is very emotional. No, frustrated. Frustrated, no, in the prayasatana jeevikana. അവരുടെ ആ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ അഭിലാഷങ്ങൾക്കോ ഒന്നും അവിടെ യാതൊരു വിലയില്ല അങ്ങനത്തെ ഒരു ജീവിതമാണ് ദുർണാണല്ലോ ഇങ്ങനെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും ഫ്ലെയർ പൊട്ടിത്തെറിക്കുക എന്നുള്ളതാണ് ആൻഡ് ദെൻ വാട്ട് ഹാപ്പൻസ് ദ മെയിൻ ഇൻസിഡൻസ് ഹെയർ ആറ്റിറ്റ്യൂഡ് ടുവേഴ്സ് അതർ മെമ്പേഴ്സ് ഓഫ് ദ ഫാമിലി നമ്മൾ കണ്ടു വെരി ഫ്രണ്ട്ലി റെഡി കംസ് സ്മൈലി ഫ്രണ്ട്ലി ആൻഡ് ഷീ ഗോസ് ഡൗൺ ഷീ ഈസ് വെരി ഹാപ്പി വിത്ത് ദ അതർ മെമ്പേഴ്സ് ഓഫ് ദ ഫാമിലി They try to tease her, but she laughs it away. At the same time, you can see that attitude. And you know that she loves her mother because while she is peeling the potatoes, she is still thinking of sending some money to her. And why does the author compare women to matchboxes? Why does the author compare women to matchboxes? ദ കമ്പാരിസൺ ജസ്റ്റിഫൈഡ് ആവുന്നതാണ് സോ ഇതേ ഈ ആൻസർ തന്നെ രണ്ടാമത്തെ ചോദ്യത്തിന് ഉപയോഗിക്കാം വെദർ ഇറ്റ് ഈസ് ജസ്റ്റിഫൈഡ് ആവുന്നത് അപ്പോഴെ ഒരു പോയിന്റ് ഇതിനകത്തുള്ളൂ ദാറ്റ് ഇസ് വിമൻ ആർ കമ്പയർഡ് ടു മാച്ച് ബോക്സസ് ഇൻ ദ സ്റ്റോറി ഇറ്റ് ഈസ് ജസ്റ്റിഫൈഡ് എന്തുകൊണ്ടാണ് ബിക്കോസ് ആ ജസ്റ്റസ് യു ക്യാൻ പുട്ട് മാച്ച് ബോക്സ് ഹിയർ ആൻഡ് ദയർ ഓൺ ദ പാൻട്രി ഓൺ ദ ബുക്ക് ഷെൽഫ് ആൻഡ് സോൺ ദെൻ ദിസ് യു ഡോണ്ട് കെയർ ഫോർ ദം If you are not an empowered person, then you are not, they don't care for you. They have no concern for you. They concern you as just any other person. But at the same time, women can express their emotion. From matchbox for them, comparison of a character, and then the message in that, that's the thing. The message is of, message of the story, 3 L's. The necessity for 3 L's. That is, Christian Lagarde's speech you should remember. First L is learning, second L is labor, third is leadership. ഈ മൂന്ന് കാര്യങ്ങളുണ്ട് നിങ്ങൾ എംപവർ ചെയ്യുകയാണെങ്കിൽ
എന്ത് പറ്റും സ്ത്രീകൾക്ക് അവരുടെ സ്പേസ്. അതാണ് അടുത്ത ചോദ്യം, ഇതാണ് വാട്ട് ഈസ് ഹർ സ്പേസ്. As such, if you are not empowered, you have no space comparatively. But on the other hand, if you are empowered, you can be equal. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ നമ്മുടെ ഈക്വാലിറ്റിയെ പറ്റി പറയും. ഇത് തന്നെ ക്വസ്റ്റ്യൻ. ഈക്വാലിറ്റി വേണമെങ്കിൽ നമുക്ക് എംപവർ ചെയ്യണം. പാനൽ ഡിസ്കഷൻ, യു ക്യാൻ ഡിസ്കസ് ദിസ്. പാനലായിട്ടുള്ള ലിസ്റ്റ് ഓഫ് യു ക്യാൻ ഹാവ് യുവർസെൽഫ്, യു ക്യാൻ പിക്ക് അപ് മോഡറേറ്റർ, ദെൻ യു ക്യാൻ മോഡറേറ്റർ ബൈ ഇൻട്രൊഡ്യൂസ് ആൻഡ് അതേഴ്സ് ക്യാൻ സ്റ്റാർട്ട് വ്യൂവിംഗ് ദ ഐ മീൻ എക്സ്പ്രസിംഗ് ദയർ വ്യൂസ്. ഫൈനലി ദർ ഈസ് എ കൺക്ലൂഷൻ ബൈ ദ മോഡറേറ്റർ. ഇതാണ് നമ്മൾ എന്നും നമ്മൾ കാണുന്നത് ഇവിടെ അല്ലേ. ഇവിടെ ഏഷ്യാനെറ്റിലുണ്ട്, എല്ലാ ചാനലിലും ഉണ്ട് ഈ പാനൽ ഡിസ്കഷൻ അല്ലേ. ആൻഡ് ദെൻ നെക്സ്റ്റ് വൺ ഈസ് റൈറ്റ് എ ബ്ലർബ്. എ ബ്ലർബ് മീൻസ് എ ഷോർട്ട് ഡിസ്ക്രിപ്ഷൻ. ഞാൻ നിങ്ങൾക്ക് ഒരു കാണാമെന്ന് നിർത്തുന്നു. ഇതൊരു പുസ്തകത്തിൻ്റെ ബ്ലർബാണ്, കാണാമോ? ഞാനത് വായിച്ചിരിക്കാം, എന്നാലും നിങ്ങൾക്ക് നല്ല ഐഡിയ കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കോപ്പി ചെയ്യാം. ഇതാണ് നല്ല, ഇത് നല്ലൊരു പുസ്തകമാണ്. എ ടീച്ചേഴ്സ് ഗ്രാമർ ഓഫ് ഇംഗ്ലീഷ്. വളരെ നല്ലൊരു പുസ്തകമാണ്. കുട്ടികൾക്കും പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ പുസ്തകം ഒരു കോപ്പി വാങ്ങിക്കുന്നത് നല്ലതാണ്. ഞാനിതിൻ്റെ അഡ്വർടൈസ്മെൻ്റ് നല്ലത് ജസ്റ്റ് ഐ വിൽ റീഡ് ഔട്ട് ദ ബ്ലർബ് ഫോർ യു, ദെൻ യു ക്യാൻ സീ ദ ടീച്ചേഴ്സ് ഗ്രാമർ ഓഫ് ഇംഗ്ലീഷ്. അപ്പം ബ്ലർബ് എഴുതുന്നത് എങ്ങനെയാണ്? ആ ടൈറ്റിൽ, ആ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ എഴുതുക. അതിനുശേഷം ഞാൻ വളരെ ഷോർട്ടായിട്ടാണ്, ദ ടീച്ചേഴ്സ് ഗ്രാമർ ഓഫ് ഇംഗ്ലീഷ് എനേബിൾസ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ടീച്ചേഴ്സ് ആൻഡ് ടീച്ചേഴ്സ് ഇൻ ട്രെയിനിങ് ടു ഫുള്ളി അണ്ടർസ്റ്റാൻഡ് ആൻഡ് എഫക്റ്റീവ്ലി ടീച്ച് ഇംഗ്ലീഷ് ഗ്രാമർ വിത്ത് കോംപ്രഹെൻസീവ് പ്രസൻറ്റേഷൻ ഓഫ് ഫോം, മീനിങ് ആൻഡ് യൂസേജ് along with practical exercises and advice on teaching difficult structures. It is both a complete grammar course and an essential reference text. Pa athre nannirikkunna aa pusthakathinte ulladakkathine petti oru description, first title, then aa pusthakathil endaanannullo onno rendo sentence eluthu, and then highlights, then point by point up to date coverage of meaning and usage in spoken and written discourse. Two, challenging practice exercises to check comprehension. Three, suggested activities for teaching difficult grammar points. Four, analysis of common errors made by learners from different language backgrounds. Five, practical advice on addressing learner errors based on the latest research in second language acquisition. Nammal English padikkunna second language alla, nammada first language nammada mother tongue. അപ്പോൾ ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്യുന്ന പോയിന്റ്സ് എന്തൊക്കെയാണ്? 1, 2, 3, 4, 5 അങ്ങനെ എഴുതുക. ഈ ഇവിടെ പറഞ്ഞിരിക്കുന്നത് പ്രഥമ പ്രതിശ്രുതിയെ പറ്റി എഴുതാനാണ്. അത് അത് നമുക്ക് എഴുതണമെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മളതിൻ്റെ സ്റ്റോറിയുടെ നോവലിൻ്റെ സമ്മറിയെങ്കിലും വായിച്ചിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റത്തില്ല. ടൈറ്റിൽ എഴുതണം, എന്നിട്ട് എഴുതണം ഇത് എന്തിനെ പറ്റിയാണ് എഴുതണം, ഒന്ന് രണ്ട് സെൻറ്റൻസ് പ്രധാനപ്പെട്ട പോയിന്റ്സ് എഴുതുക. നെക്സ്റ്റ് അത് കഴിഞ്ഞ് പിന്നെ ഓദറിനെ പറ്റിയാണ് പിന്നെ പറയുന്നത്. റോൺ കോവാൻ ഹസ് ടോട്ട് ഇംഗ്ലീഷ് ഇൻ ദി യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, നൈജീരിയ, ദ സദേൺ സുഡാൻ ആൻഡ് ഇറാൻ. ഹി ഹാസ് ബീൻ എ ലെക്ചറർ ആൻഡ് കൺസൾട്ടൻറ്റ് ഫോർ ദി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇൻഫർമേഷൻ സർവീസ് ആൻഡ് ദ സെൻറ്റർ ഫോർ അപ്ലൈഡ് ലിംഗ്വിസ്റ്റിക്സ്. ഫോർ ദ പാസ്റ്റ് 30 years ആസ് ആൻ അസോസിയേറ്റ് പ്രൊഫസർ ഹി ഹാസ് ടോട്ട് ഇൻ ദ MATESEL പ്രോഗ്രാം അറ്റ് the University of Illinois. പിന്നെ അയാളെ അദ്ദേഹത്തെ പറ്റി, ആ ഓദറിനെ പറ്റി ഒന്നോ രണ്ടോ സെൻറ്റൻസ് എഴുതുക. ഇതാണ് ബ്ലർബ് എന്ന് പറയുന്നത്. ഏതൊരു പുസ്തകം എടുത്താലും നമുക്ക് ആ ബ്ലർബ് എഴുതാൻ പറ്റും, പക്ഷേ ആ പുസ്തകം വായിക്കും. അല്ലാത്ത എന്നാണെന്ന് അറിയാതെ നമുക്ക് എഴുതാൻ പറ്റില്ല. സോ ഹൗ ടു റൈറ്റ് എ ബ്ലർബ്? ഫസ്റ്റ്, ദ ഓദേഴ്സ് നെയിം ഷുഡ് ബി ഗിവൻ. സെക്കൻഡ്ലി, ടു സെൻറ്റൻസസ്, വാട്ട് ഈസ് ഇൻ ഇറ്റ്? തേർഡ്ലി, പ്രധാനപ്പെട്ട പോയിന്റ്സ്, അത് എന്തൊക്കെയാണ് നമ്മൾ നമുക്ക് അത്യാവശ്യം വേണ്ടത് എന്തൊക്കെയാണ്? അവസാന ഭാഗത്ത് ഓദറിനെ പറ്റി ഒന്നോ രണ്ടോ സെൻറ്റൻസ്, പബ്ലിഷേഴ്സിനെ പറ്റി കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ അവസാനം എഴുതിയിരിക്കുന്നത്, അത് പബ്ലിഷേഴ്സിനെ പറ്റി എഴുതും. ഇത്രയും കഴിയുമ്പോൾ അതൊരു നല്ല ബ്ലാബാവും. നമ്മൾ എഴുതി പഠിക്കുന്നത് ഒത്തിരി നല്ലതാണ്, കാരണം നമുക്ക് കൂടുതൽ പുസ്തകം വായിക്കാനും അതേപ്പറ്റിയൊക്കെ എഴുതാനും ഒക്കെ നല്ലൊരു അവസരം കിട്ടും. സോ പ്രഥം പ്രതിശ്രുതി, അത് നിങ്ങൾ വായിക്കാൻ പറ്റുമെങ്കിൽ അതിൻ്റെ സമ്മറിയെങ്കിലും വായിക്കുക. ബേക്കൺ പറഞ്ഞത്, സം ബുക്സ് ആർ ടു ബി റെഡ് ബൈ ഡെപ്യൂട്ടീസ് ആണ്. ആരെങ്കിലും എഴുതിയതിൻ്റെ സമ്മറി നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് വായിച്ചിട്ട് നിങ്ങൾക്ക് ഇത് എഴുതാം. ഇനി സപ്പോസ് യു ആർ റൈറ്റിംഗ് എ ബ്ലർബ് ഓൺ മാച്ച് ബോക്സ്, ദെൻ വാട്ട് വിൽ യു റൈറ്റ്? ഇതുപോലെ തന്നെ അത് ഏറ്റവും ടൈറ്റിൽ എഴുതുക,
the title is Matchbox. See, Matchbox is a short story. Matchbox is a short story where the author Asha Purna Devi compares women to matchboxes. So that. Another three more important. Or one more sentence you can read. It gives the message that women should be empowered by three L's. And the sentence is about the highlights. Look at that. The matchbox tells the story of Namita and Ajit. Second sentence is Namita, though poor, very beautiful. And third is she and Ajit recently got married. I mean, their married life so comparatively happy, but certain incidents like this, she flares up. Why does she flare up? That you can read from this book. Another. Then she burns the angels. Why? Anxiety creates. Then blood should create an anxiety. You should have that challenge to read the whole book. Short description I told, but that short description should be catchy. English that's the end of I think write a blog. Discussion. Whatever you want to do with this material given to you, you should have a thorough knowledge of the story. Thorough understanding of the story. And how will you get the thorough understanding of the story? By reading it again and again. So now today, we are concluding this part of plus two English, that is Matchbox. I will again request you to read the textbook. So don't depend on this, what you call as a notes alone. Notes are good, but notes you read after reading and understanding the text. First the text, then the notes. Not from notes to text, that is not the correct procedure. Note to watch the text like one is the correct procedure. Text to watch the note like one is the correct procedure. Angane cheyyanal nenu blurb ezhuthaam, panel discussion nadathaam, equality ebattulla concept eduthu discuss cheyyaam, revise cheyyaam, the sthreekalude space of women in the family. അവരുടെ പൊസിഷൻ ഇന്ന് ഫാമിലി അതേപ്പറ്റി പറയാം വിമൻസ് ഇമോഷൻസിനെ പറ്റി പറയാം ആൻഡ് ഓൾസോ കമ്പാരിസൺ ജസ്റ്റിഫൈഡ് ഇതെല്ലാം കണക്റ്റഡ് ആണ് ഇതിനെല്ലാം വേണ്ടത് നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ദി സ്റ്റോറി സോ ഐ തിങ്ക് ദാറ്റ് യു വിൽ റീഡ് ആൻഡ് യു വിൽ ഡെഫിനറ്റ്ലി ഗോ ത്രൂ ദ ടെക്സ്റ്റ് ടു ഓർ ത്രീ ടൈംസ് ആൻഡ് ഓൾസോ യു വിൽ മാസ്റ്റർ ഓർ ദ വേർഡ്സ് വെരി ഇമ്പോർട്ടൻറ്റ് ആൻഡ് യു വിൽ gain mastery of the vocabulary also. After each lesson, you add to your vocabulary. Say 150 in the first lesson, 50 in the second lesson, 150 in the third lesson. You know, and then our Parsha also I am going to do. Arrive on that level. You I am going to do. ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സിമ്പിൾ ഉദാഹരണം പറയണ പൊടി അതായത് അരിപ്പൊടി ഇല്ലാതെ പുട്ട് പുഴുങ്ങാൻ പറ്റുമോ പറ്റില്ല എന്ന് പറഞ്ഞതാണ് അല്ലെങ്കിൽ ഇഷ്ടികയില്ലാതെ വീട് പണിയാൻ പറ്റുമോ ഇല്ല എന്ന് പറയുന്നത് വാക്കുകൾ കൊണ്ട് മാത്രമേ ഒരു ലാംഗ്വേജിനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ വാക്കുകളില്ലാതെ ഇങ്ങനെ ലാംഗ്വേജ് ഉപയോഗിക്കും നടക്കുകയില്ല അതുകൊണ്ട് യു ഷുഡ് ലേൺ ഓൾ ദീസ് വേർഡ്സ് ആൻഡ് യു ഷുഡ് ട്രൈ ടു മേക്ക് ഞാൻ ഓരോ വാക്കിനും എടുത്ത് നിങ്ങൾക്ക് സെൻറ്റൻസ് എക്സാമ്പിൾ തന്നുകൊണ്ടല്ലേ ഇരുന്നത് അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്തിട്ട് നല്ല മിടുക്കന്മാരും മിടുക്കികളും അല്ലെങ്കിൽ മിടുക്കികളും മിടുക്കന്മാരും ആകണം എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു ബൈ ഹാവ് എ നൈസ് ഡേ